ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വീഡിയോ ഒക്കെ. നമ്മളുടെ വണ്ടിയുണ്ട്, ഡില്ലയുണ്ട്. അല്ലേ, നമ്മൾ എങ്ങോട്ടാണ് പോണത്? അരീക്കൽ. യെസ്, നമ്മൾ അരീക്കൽ വാട്ടർഫാൾസിലോട്ടാണ് പോണത്. നമ്മളിപ്പോൾ പിറവം നിൽക്കുന്നതാണ്. അപ്പോൾ ബാക്കി നമ്മൾ എങ്ങോട്ടേക്കാണ് ജേർണി എന്നുള്ളത് കാണിച്ചു തരും. നിങ്ങൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നടക്കുരിശ് ആ റോഡിനോട് കേട്ടോ. നല്ല അടിപൊളി തണലും, ഇത്ര തന്നെ നല്ല വെയിലത്തുനിന്ന് വന്നിട്ട് നല്ല തണലും, അതുപോലെ തന്നെ ചുറ്റിനിങ്ങനെ റോഡ് മൊത്തം കവറപ്പ് ചെയ്തിട്ടുള്ള മരങ്ങളൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയേക്കണേ. അല്ല ഇല്ലേ, എങ്ങനെയുണ്ട്? ഇത്രയും അടിപൊളിയാണ്. അതെ, നല്ല വെയിലത്ത് കരിഞ്ഞു പോയി. ഇത്രയും നല്ല തണൽ നമുക്ക് സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയാണ് അല്ലേ. നമുക്ക് ബാക്കിട്ട് കാണിച്ചു കൊടുത്ത് നമ്മൾ നോക്കും. ഫുള്ള് ഇങ്ങനത്തെ കാടും വേലും കണ്ടു താഴ്വര മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഓതന്തിരത്താ. ഇപ്പൊ നമ്മള് നെച്ചൂർ പാലം അല്ലേ, നെച്ചൂർ നെച്ചൂർ പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ഒരു അടിപൊളി സ്പോട്ട് കണ്ടപ്പോഴേക്കും നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ് അല്ലേ ഇടില്ല. യെസ്, നമ്മളപ്പോൾ പാമ്പാക്കൂട് ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഫുഡ് കഴിച്ചു. അല്ല എത്തില്ല, നല്ല ബിരിയാണി കഴിച്ചു. പാമ്പാക്കൂടെ കണ്ടിന്യൂ ചെയ്യുകയാണ്. പാമ്പായിക്കൂടെ നിന്ന് വന്ന് അരീക്കൽ വാട്ടർഫാൾസ് എത്തി. ഇവിടുന്ന് നമ്മൾ റൈറ്റ് പോകുമ്പോഴാണ് അരീക്കൽ വാട്ടർഫാൾസ്. അപ്പം നമ്മൾ അരീക്കൽ വാട്ടർഫാൾസിന് ഉള്ളിലോട്ട് കയറി. അല്ല ഡിലയുടെ കയ്യിലുള്ള സാധനം കാണിച്ചേ. ടിക്കറ്റ്. യെസ്, ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ്. നമ്മൾ ടിക്കറ്റ്സ് എടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഫുള്ള് കാട്. ഇവിടെ എവിടെയാണ് വാട്ടർഫോൾസ് ഉള്ളത്. സൗണ്ട് കേൾക്കാം. അത് അങ്ങോട്ടേക്കല്ലേ അല്ലേ. ചാടാൻ കുത്തി അവളല്ലേ വെള്ളത്തിൽ. ഓ എക്സൈറ്റ്. ചാടാൻ നല്ല കൊയ്യുണ്ട്. നമുക്ക് ഡ്രസ് ഒന്ന് ചെയ്തിട്ട് കാണാം. ഡ്രസ്സൊക്കെ മാറി വന്ന് അല്ലേ ഇടില്ല. എവിടെ വീഗാലാൻഡിൽ പോയി വിട്ടെടുപ്പാണോ? വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ഇവിടെ എങ്ങനെയുണ്ട്? കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും നല്ല ഡ്രസ്സ് ഉണ്ടാവും. ഒന്ന് വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ വാഷ്റൂമും കാര്യങ്ങളുണ്ട്, മെയിലും ഫീമെയിലിനും സെപ്പറേറ്റ്. അപ്പൊ നമുക്ക് ആകെയുള്ളൊരു ബുദ്ധിമുട്ട് വെള്ളത്തിൽ ക്യാമറ പിടിച്ച് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല വഴുക്കലുണ്ട്. നല്ല രസമാണ്, അടിപൊളിയാണ് അല്ലേ. നമ്മൾ ഫോണിലാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇതില്ല, എങ്ങനെയുണ്ടായി വെള്ളത്തിൽ കുളിച്ചിട്ട്? വിശക്കണ് ഇപ്പൊ അല്ലേ. ഉച്ചക്കഴിച്ച് ബിരിയാണിയൊക്കെ ദഹിച്ച്. ഇപ്പൊ എന്നാലും ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. നമ്മൾ വേഗം തന്നെ ഇറങ്ങി. വേഗം അല്ല, ഒരു 2 മണിക്കൂർ ഇരുന്നു ഇത് ഇറങ്ങി അല്ലേ. നമുക്കിനി അവിടെ നിന്ന് എന്തെങ്കിലും പിടിക്കാം അല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു വെള്ളത്തിൽ കളി? നല്ല രസം ഉണ്ടായിരുന്നു അല്ലേ. നല്ലൊരു സ്ഥലമാട്ടോ, ഭയങ്കര പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്പേസ്. അധികം ഭയങ്കര ആൾക്കാരും ഇല്ല. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, പക്ഷെ അധികം ആൾക്കാരും ഇല്ല. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇതുപോലത്തെ ഒരു വാട്ടർഫോൾസ് ഭയങ്കര എല്ലാവർക്കും പോപ്പുലർ അല്ലെങ്കിൽ പോലും അല്ലേ, നല്ല അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ്. വെറുതെ വരുന്നാലും ഒന്ന് വന്ന് നോക്ക്. നമ്മുടെ ഇന്നത്തെ ഒരു റോഡ്
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു അല്ലേ? സത്യം. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ കുറച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 1 hour വീട്ടിലെത്തും. 15 കിലോമീറ്ററും കൂടെ ഉള്ളു. 15 കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പൊ അടിപൊളിയായിരുന്നു. അപ്പൊ നിങ്ങൾക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റു നല്ല വീഡിയോ കാണുന്നവരെ